നെഞ്ചിലും കദലങ്ങളെല്ലാം ചേർത്തു വയ്ക്കൂ. വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാരെ, കേരള മണ്ണിൻ്റെ വിശുദ്ധൻ ചവറപിതാവ് പറയുന്നു, പരിശുദ്ധ ജപമാല ചരടിൽ തൂക്കിയിട്ട വിശുദ്ധ ബൈബിൾ ആണ് എന്ന്. ഈശോയെ ഘോഷിക്കുവാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം അമ്മയോടൊപ്പമുള്ള ഈ ജപമാല തന്നെയല്ലേ? കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെല്ലാം അമ്മ പ്രത്യക്ഷപ്പെട്ടുവോ? അമ്മ പറഞ്ഞു, മക്കളെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവിൻ. ഈ അവസരത്തിൽ ജപമാലയുടെ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ എങ്ങനെ കടന്നു വന്നുവെന്ന് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബാല്യകാലത്തെ അനുഭവം. ഞങ്ങൾ മലബാറിലെ പഴയ കുടിയേറ്റക്കാർ. കല്യാണം കഴിഞ്ഞ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോകാൻ 15 മിനിറ്റ് മാത്രം നടന്നാൽ മതി. അതൊരു ഷോർട്ട് കട്ട് വഴി. പക്ഷേ ഒരു വനത്തിൻ്റെ ഭാഗത്തു കൂടി പോകണം. വനത്തിൽ പിശാചുണ്ട്, യക്ഷിയുണ്ട് എന്നൊരു കഥയും തലയ്ക്കകത്ത്. കൊന്തയോ കാശരൂപമോ കുരിശോ ഉണ്ടെങ്കിൽ ഭയം വേണ്ട. അഥവാ ജപമാല കയ്യിലില്ലെങ്കിൽ കാടിൻ്റെ വഴി തീരുവോളം ഒരു ഓട്ടമായിരുന്നു. അന്ന് എൻ്റെ കുരുന്നു മനസ്സിൽ എഴുതി വച്ചു, പിശാചിനെയും അവൻ്റെ മറുരൂപങ്ങളായ ഓരോ തിന്മകളെയും നിർവീര്യമാക്കുവാൻ ജപമാല സശക്തം. പിന്നീട് പഠനം പൂർത്തിയാക്കി, സിസ്റ്ററായി, നോർത്ത് ഇന്ത്യയിൽ സേവന നിരതിയായി. 24 വർഷങ്ങൾ കടന്നുപോയി. മരിയഭക്തി ഉണ്ടായിരുന്നു, എന്നാൽ കൂടുതൽ ജപമാല ചൊല്ലുന്ന പതിവേ ഇല്ലായിരുന്നു. തീഷ്ണതയും ഇല്ലായിരുന്നു. ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവ്. ഒരു ആക്സിഡൻറ്റിനെ തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി തൃശ്ശൂർ വെട്ടുകാട് ആശാദീപം കോൺവെൻറ്റിൽ ട്രാൻസ്ഫറായി. ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായ ആശാദീപത്തിലെ അന്തേവാസികൾ, ജയിൽ വിമോചിത സ്ത്രീകളും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ട തെരുവിൽ നിന്നുള്ള യുവതികളും ആയിരുന്നു. വഴിയും സത്യവും ജീവനുമായ ഏകരക്ഷകനായ ഈശോയുടെ കരങ്ങളിലേക്ക് ഇവരെ ചേർത്ത് കൊടുക്കുവാൻ ജപമാലയും വിശുദ്ധ കുർബാനയും ആരാധനയും മാത്രം ആശ്രയം. ദുഃഖങ്ങൾ മാത്രം കുടുംബത്തിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു കുടുംബിനി ആശാദീപത്തിൽ ശുശ്രൂഷയ്ക്കായി വന്നിരുന്നു. പല രാത്രികളിൽ ഈ കുടുംബിനിയുമൊത്തെ ഞാൻ ടെറസിൽ പോയി മുട്ടൂതി ധാരാളം ജപമാല ചൊല്ലുമായിരുന്നു. ഈ സ്ത്രീ ഒരു ജപമാല ഭക്തയായിരുന്നു. അതിരാവിലെ ആ മകൾ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. ഞങ്ങളെ രണ്ടുപേരെയും മാതാവ് അനുഗ്രഹിച്ചു. എനിക്ക് ധാരാളം ജപമാല ചൊല്ലുവാനുള്ള അഭിഷേകം ലഭിച്ചു. മാത്രമല്ല ജപമാല ഉണ്ടാക്കുവാനുള്ള കൃപയും. ക്രിസ്ത്യൻ മുസ്ലിങ്ങളായ ആശാദീപത്തിലെ മക്കൾ പലരും ജപമാലയും വിശുദ്ധബലി അർപ്പണവും ആരാധനയും വഴി ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്തി, ആനന്ദം കണ്ടെത്തി. 6 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫറായി. കൂടുതൽ ജപമാല ചൊല്ലുവാനുള്ള തീഷ്ണതയും ഒപ്പം കൊണ്ടുവന്നു. ധാരാളം ജപമാല ഉണ്ടാക്കി വിശ്വാസികൾക്ക് കൊടുക്കുന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷം കണ്ടെത്തി. ധാരാളം ജപമാല ചൊല്ലണം എന്ന സത്പ്രേരണ പലർക്കും പകർന്നു കൊടുക്കുക എൻ്റെ കടമയായി. പലരും ധാരാളം ജപമാലകൾ ചൊല്ലി പല കാര്യങ്ങൾ അമ്മയിൽ നിന്നും നേടിയെടുത്തു. കുടുംബത്തിൽ ഒരു കണ്ണ് നഷ്ടപ്പെട്ട ഏകമകൻ്റെ വിവാഹം നടക്കുവാൻ ദേവിക എന്ന അമ്മ രാവിലെ തന്നെ ഗ്രോട്ടോയിൽ വന്ന് പ്രാർത്ഥിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. മകൻ്റെ വിവാഹം നടന്നു. നല്ലൊരു ബന്ധുത. മകനൊരു കുഞ്ഞിന് വേണ്ടി ഈ ഹിന്ദു സ്ത്രീ വീണ്ടും ജപമാല യജ്ഞം നടത്തി. അവരുടെ മകന് ഒരു കുഞ്ഞിനെ കിട്ടി. ഞാൻ സ്ഥലം മാറി വന്ന ശേഷം ഒരു ഗ്രാമത്തിൽ ആദ്യമായി പരിചയപ്പെട്ട ലക്ഷ്മി എന്ന ഒരു സ്ത്രീ ക്യാൻസർ മൂലം മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ കയ്യിൽ ഒരു പൈസ പോലുമില്ല. ഞാൻ കുടുംബത്തിലിരുന്നു പറഞ്ഞു, നമുക്കെല്ലാവർക്കും ജപമാല ചൊല്ലാം, എന്നിട്ടേ കൈ നീട്ടാം സജ്ജനങ്ങളുടെ മുൻപിൽ. ഒരു പൊളിറ്റീഷ്യൻ എന്നോട് പറഞ്ഞു,
ഞാൻ സഹായിച്ച ക്യാൻസർ പേഷ്യൻസ് ആരും രക്ഷപ്പെട്ടിട്ടില്ല. 10,000 രൂപ തന്നു, മറ്റു പലരും അതുപോലെ തന്നു. മേരി അമ്മയുടെ കയ്യിപ്പുള്ള ജപമാലയാൽ ഇന്നും ആ സ്ത്രീ ജീവിക്കുന്നു. അവൾ മറ്റു പലരെയും ആസ്പത്രിയിൽ കൊണ്ടുപോകുവാൻ സഹായിക്കുന്നു. അടുത്ത സംഭവം എൻ്റെ സഹോദരൻ ലങ്സ് ക്യാൻസറായി ഓപ്പറേഷൻ നടത്തി വീട്ടിൽ വന്നു. ഞാനും അവിടെ അവധിയെടുത്തു ചെന്നു. പെട്ടെന്ന് സഹോദരൻ്റെ സംസാരശേഷി നശിച്ചു. വിദഗ്ധ ചികിത്സയിൽ മനസ്സിലായി തലയിൽ വലിയൊരു ട്യൂമർ. വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇനി രക്ഷയില്ല. ഞാൻ അടുത്തുള്ള കോൺവെൻറ്റിൽ പോയി അഖണ്ഡ ജപമാല ചൊല്ലി 12 മണിക്കൂർ. ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരൻ സംസാരിക്കുന്നു. ഞാൻ വീട്ടിലെത്തി. എൻ്റെ സഹോദരൻ സംസാരിക്കുന്നു, സുഖമായി നടക്കുന്നു. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ജപമാലയും നമ്മുടെ ജീവിതവും. ജപമാലയുടെ സംരക്ഷണം തിരിച്ചറിയുവാൻ എനിക്ക് ഇതൊരു നിമിത്തമായി. വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിനായി നമുക്ക് ശിരസ് നമിക്കാം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്